ബിഗ് ബോസ് മലയാളം സീസൺ ഫൈവിന്റെ ഇന്നലത്തെ എപ്പിസോഡിൽ നമ്മുടെ അഖിൽമാരാര് വളരെയധികം കരയുന്ന നമ്മൾ കണ്ടൊരു കാര്യമാണ്. എന്താണെന്ന് അറിയത്തില്ല, ബാൽക്കണിയുടെ മേളിൽ കയറിയെന്ന് കരയുമായിരുന്നു. അഖിൽമാരാര് അപ്പം തന്നെ ബിഗ് ബോസ് കൺഫെഷൻ റൂമിലോട്ട് വിളിച്ചിട്ട് ചോദിച്ച് എന്തിനാണ് കരഞ്ഞതെന്ന് ചോദിച്ചപ്പോൾ അഖിൽ പറഞ്ഞ് എനിക്ക് പുറത്ത് പോകണം എന്നിവിടെ പറയുന്നു. പുറത്ത് പോകണം, എനിക്ക് പുറത്ത് പോയാലും അച്ചീവ് ചെയ്യാം, ഇവിടെ വേറെ ആൾക്കാർക്ക് അവസരം കൊടുക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞ്, അതോടൊപ്പം തന്നെ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ശത്രുക്കളുടെ എണ്ണം കൂടുമെന്നും ഇവിടെ അഖിൽ പറഞ്ഞു നോക്കുന്നുണ്ട്. എനിക്ക് ഒരുപാട് നിലപാടും കാര്യങ്ങളെല്ലാം തന്നെ ഉണ്ട്, പക്ഷേങ്കിൽ അത് പറയാൻ പല സമയങ്ങളിലും ശ്രമിക്കുമ്പോഴത്തേക്ക് ഇത്തരത്തിലുള്ള ചിന്തകളാണ് അഖിലിൻ്റെ മനസ്സിൽ വരുന്നത് എനിക്കിപ്പോൾ തോന്നുന്നു. കാരണം ഇവിടെ വരുമ്പോഴത്തേക്ക് ശത്രുക്കളുടെ എണ്ണം കൂടും എന്ന രീതിയിൽ തന്നെയാണ് പുള്ളി ഇപ്പോഴും വിചാരിച്ചിരിക്കുന്നതാണ്, കരുതിയിരിക്കുന്നത്. ശരി തന്നെയാണ്, ഗെയിം ആകുമ്പോഴത്തേക്ക് ആ ഒരു രീതിയിൽ തന്നെ കാണും. പക്ഷേങ്കിൽ ഇതെല്ലാം റിയലായിട്ട് കാണുമ്പോഴാണ് പ്രശ്നമുള്ളത്. ഗെയിമിൻ്റെ സെൻസിൽ കാണുമ്പം അതൊരു പ്രശ്നമില്ല. കാരണം ഇന്നലെ അഖിലാണെങ്കിലും പല കാര്യങ്ങളും ഗെയിമിൻ്റെ സെൻസിൽ കാണാത്ത രീതിയിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്. കാരണം ഗോപിക ഇങ്ങനെ കട്ടെടുക്കുമ്പോഴൊക്കെ തന്നെ ഗോപികനെ വളരെയധികം മോശപ്പെട്ട രീതിയിലൊക്കെ പറയുന്നത് നമ്മൾ കണ്ടാണ്. ആ ഒരു ഗെയിമിൻ്റെ സെൻസിലെടുത്ത് കളിക്കുവാണെങ്കിൽ ഇതെല്ലാം തന്നെ നമുക്ക് മാറ്റിയെടുക്കാവുന്നേ ഉള്ളൂ. എന്തായാലും മെൻ്റലി കുറച്ച് മത്സരാർത്ഥികളെല്ലാം തന്നെ തകർന്നു. ഇപ്പോൾ അഖിലിനെ ഇപ്പോൾ കുറച്ച് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇന്നത്തെ എപ്പിസോഡിൽ ലാലേട്ടൻ വന്ന് അഖിലിനെ ഇതൊക്കെ ഒന്ന് പറഞ്ഞ് കറക്റ്റ് ഗെയിമിൻ്റെ കാര്യങ്ങളൊക്കെ ചിലപ്പോൾ വശങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാൻ ചാൻസ് ഉണ്ടെന്ന് തോന്നുന്നു. എന്തായാലും നല്ല രീതിയിൽ തന്നെ ഒരു കംബാക്ക് അഖിൽമാരുടെ ഭാഗത്തു നിന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്.